എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കേരളത്തിലെ മുഖ്യമന്ത്രിമാരെയും ഉപമുഖ്യമന്ത്രിമാരെയും കുറിച്ചൊക്കെ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 14-ാം കേരള നിയമസഭയും ഇപ്പോഴത്തെ കേരള മന്ത്രിസഭയും ഒക്കെയാണ്. 14-ാം കേരള മന്ത്രിസഭ 14-ാം കേരള നിയമസഭയാണ് ഇപ്പോൾ നിലവിലുള്ള നിയമസഭ. എത്രാമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 15-ാമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നടന്നത്. പക്ഷേ അധികാരത്തിൽ വന്ന നിയമസഭ എത്രാമത്തെയാണ്? 14-ാമത്തെയാണ്. എന്തുകൊണ്ടാ 15-ാമത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു പക്ഷെ 14-ാമത്തെ നിയമസഭയാണ് അധികാരത്തിൽ ഇരിക്കുന്നത്? അതിന് കാരണം 1965 ഇലക്ഷൻ നടന്നെങ്കിലും ആർക്ക് വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് നിയമസഭ നിലവിൽ വന്നില്ല. അതുകൊണ്ടാണ് 15-ാമത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും 14-ാമത്തെ നിയമസഭ അധികാരത്തിൽ ഇരിക്കുന്നത്. 14-ാം മന്ത്രിസഭ അധികാരമേറ്റ വർഷം 2016 മെയ് 25 14-ാം മന്ത്രിസഭ അധികാരത്തിലേറിയ വർഷം 2016 മെയ് 25 അധികാരത്തിലേറിയത്. ആകെ കേരള നിയമസഭയിലെ അംഗങ്ങൾ എത്രയാ? വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. 1-ാം നിയമസഭ പഠിച്ചപ്പോൾ ആകെ അംഗങ്ങൾ 141. അതിൽ 140 പേര് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയാണുള്ളത്. 140 തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയുമാണ് കേരള നിയമസഭയിൽ ഉള്ളത്. എത്ര വനിതാ മന്ത്രിമാരുണ്ട് 14-ാം മന്ത്രിസഭയിൽ? 2 വനിതാ മന്ത്രിമാരാണ്. 2 വനിതാ മന്ത്രിമാരാണുള്ളത്. എന്നാൽ നിയമസഭയിൽ എത്ര വനിതകൾ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 14-ാം നിയമസഭയിൽ എത്ര വനിതകളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 8 വനിതകളാണുള്ളത്. എന്നാൽ മന്ത്രിസഭയിൽ 2 വനിതകളാണ്. അപ്പോൾ 15-ാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. അധികാരത്തിൽ വന്ന നിയമസഭ എത്രാമത്തെയാണ്? 14-ാമത്തെയാണ്. 14-ാം മന്ത്രിസഭ അധികാരത്തിലേറിയ വർഷം ഏതാണ്? 2016 മെയ് 25 ആകെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? കേരള നിയമസഭയിലെ അംഗങ്ങളുടെ എണ്ണം 141. 140 പേർ തിരഞ്ഞെടുക്കപ്പെട്ട അവരും ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയുമാണ് ഉള്ളത്. വനിതാ മന്ത്രിമാർ 2 പേര്, വനിതാ അംഗങ്ങളോ 8 പേരാണുള്ളത്. ഇപ്പോഴത്തെ സി എം ആരാണ്? ചീഫ് മിനിസ്റ്റർ പിണറായി വിജയനാണ്. എല്ലാവർക്കും അറിയാം. പ്രതിപക്ഷ നേതാവ് ആരാണ്? രമേശ് ചെന്നിത്തലയാണ്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 14-ാം കേരള നിയമസഭയിലെ സിനിമാ താരങ്ങൾ ആരൊക്കെയാണ്? ഗണേഷ് കുമാറും മുകേഷുമാണ് സിനിമാ രംഗത്ത് നിന്നുള്ള അംഗങ്ങൾ. 14-ാം നിയമസഭയിലെ സിനിമാ രംഗത്ത് നിന്നുള്ള അംഗങ്ങൾ ആരൊക്കെയാണ്? ഗണേഷ് കുമാറും മുകേഷും. 14-ാം നിയമസഭയിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം, 14-ാം നിയമസഭയിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം ആരാണ്? വി എസ് അച്യുതാനന്ദൻ. 14-ാം നിയമസഭയിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം വി എസ് അച്യുതാനന്ദൻ. 14-ാം നിയമസഭയിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം വി എസ് അച്യുതാനന്ദൻ. ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം മുഹമ്മദ് മുഹസിൻ പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച മുഹമ്മദ് മുഹസിൻ ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ 14-ാം കേരള നിയമസഭയിൽ അംഗം. അദ്ദേഹത്തിന് വിജയിച്ചു വരുമ്പോൾ 30 വയസ്സായിരുന്നു. അപ്പൊ കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം വി എസ് അച്യുതാനന്ദൻ. ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമാണ് മുഹമ്മദ് മുഹസിൻ. കേരളത്തിന് ആദ്യമായിട്ട് ഭിന്നലിംഗക്കാർ വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ 14-ാം കേരള നിയമസഭ തെരഞ്ഞെടുപ്പാണ്. കേരളത്തിൽ ആദ്യമായി ഭിന്നലിംഗക്കാർ വോട്ട് ചെയ്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏതാണ്? 14-ാം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു BJP സ്ഥാനാർത്ഥി വിജയിച്ചു. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് വിജയിച്ച BJP സ്ഥാനാർത്ഥിയാണ് ഒ രാജഗോപാൽ. ആണ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് വിജയിച്ച BJP സ്ഥാനാർത്ഥി. മണ്ഡലം നേമം മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചത്. LDFന് മൊത്തം കിട്ടിയ സീറ്റുകൾ 91. LDFന് എത്ര സീറ്റ് കിട്ടി? മൊത്തം 91 സീറ്റുകളാണ് ലഭിച്ചത്. നമുക്കൊന്നുകൂടെ നോക്കാം. 15-ാമത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു 2016. 14-ാം നിയമസഭയാണ് അധികാരത്തിൽ വന്നതിൻ്റെ റീസൺ നമ്മൾ പറഞ്ഞു. ഒരു തവണ ഇലക്ഷൻ നടന്നെങ്കിലും അധികാരത്തിൽ ഒരു നിയമസഭ അധികാരത്തിൽ വന്നില്ല. 14-ാം കേരള മന്ത്രിസഭ അധികാരത്തിൽ വന്ന വർഷം ഏതാണ്? 2016 മെയ് 25. കേരള നിയമസഭയിൽ മൊത്തം എത്ര അംഗങ്ങളുണ്ട്? മൊത്തം 141 അംഗങ്ങളാണ്. അതിലൊരാൾ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയാണ്. 141 അംഗങ്ങളിൽ 140 പേര് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഒരു വ്യക്തി ഗവർണർ നോമിനേറ്റ് ചെയ്യുന്ന ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയാണ്. അങ്ങനെ മൊത്തം 141 അംഗങ്ങളാണ് കേരള നിയമസഭയിലെ. 14-ാം കേരള നിയമസഭയിലെ വനിതാ അംഗങ്ങളുടെ എണ്ണം 8, 14-ാം മന്ത്രിസഭയിലെ വനിതകളുടെ എണ്ണം 2. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എല്ലാവർക്കും അറിയാം. പിണറായി വിജയൻ. പ്രതിപക്ഷ നേതാവ് ആരാണ്? രമേശ് ചെന്നിത്തലയാണ്. ആരാണ് ഇപ്പോഴത്തെ നിയമസഭയിലെ സിനിമാ താരങ്ങളായിട്ടുള്ള? ഗണേഷ് കുമാറും മുകേഷും. ഏറ്റവും പ്രായം കൂടിയ അംഗം വി എസ് അച്യുതാനന്ദൻ. പ്രായം കുറഞ്ഞ അംഗക്കാരാണ് മുഹമ്മദ് മുഹസിൻ. കേരളത്തിലെ ആദ്യമായിട്ട് ഭിന്നലിംഗക്കാർ വോട്ട് ചെയ്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ് 14-ാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിൽ ആദ്യമായിട്ട് വിജയിച്ച കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വിജയിച്ച BJP സ്ഥാനാർത്ഥിയാണ് ഒ രാജഗോപാൽ. LDF മൊത്തം എത്ര സീറ്റുകൾ നേടി? 91 സീറ്റുകളാണ് നേടിയത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം.
കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് പി ജെ ജോസഫും ഏറ്റവും കുറവ് വോട്ട് നേടിയത് അനിൽ അക്രയുമാണ്. 14 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് ആരാണ്? പി ജെ ജോസഫാണ്. തൊടുപുഴ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചു വന്നത്. ഏറ്റവും കുറവ് നേടിയത് വടക്കാഞ്ചേരി മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച അനിൽ അക്കരയാണ്. കൂടുതൽ വോട്ട് നേടിയത് പി ജെ ജോസഫ്, കുറവ് വോട്ട് നേടിയത് അനിൽ അക്കര. ഏറ്റവും കൂടുതൽ ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തിയ ജില്ല, ഏറ്റവും കൂടുതൽ ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തിയ ജില്ല കോഴിക്കോടും, കുറവ് ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തിയ ജില്ല പത്തനംതിട്ടയാണ്. ഏറ്റവും കൂടുതൽ ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തിയ ജില്ല ഏതാണ്? കോഴിക്കോടാണ്. കുറവ് ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തിയ ജില്ല പത്തനംതിട്ടയാണ്. ഏറ്റവും കൂടുതൽ ശതമാനം വോട്ടിംഗ് മണ്ഡലം ചേർത്തലയും, കുറവ് ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം തിരുവനന്തപുരമാണ്. ഏറ്റവും കൂടുതൽ വോട്ടിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം ഏതാണ്? ചേർത്തല. കുറവ് വോട്ടിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് ആരാണ്? പി ജെ ജോസഫ്. കുറവ് വോട്ട് നേടിയത് അനിൽ അക്കര. ഏറ്റവും കൂടുതൽ ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തിയ ജില്ല കോഴിക്കോട്, കുറവ് പത്തനംതിട്ട. ഏറ്റവും കൂടുതൽ ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം ഏതാണ്? ചേർത്തലയാണ്. കുറവ് ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം ഏതാണ്? തിരുവനന്തപുരമാണ്. നിഷേധ വോട്ട്, നെഗറ്റീവ് വോട്ട് രേഖപ്പെടുത്തിയ, ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയ മണ്ഡലം കടുത്തുരുത്തിയാണ്. ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് പൂഞ്ഞാറാണ്. ഏറ്റവും കൂടുതൽ നിഷേധ വോട്ട്, ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയ മണ്ഡലം ഏതാണ്? കടുത്തുരുത്തി. ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയ മണ്ഡലം പൂഞ്ഞാറ്. രണ്ടും കോട്ടയം ജില്ലയിലുള്ള മണ്ഡലങ്ങളാണ് കടുത്തുരുത്തിയും പൂഞ്ഞാറും. നിഷേധ വോട്ട്, ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയ മണ്ഡലം കടുത്തുരുത്തി. ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയ മണ്ഡലം പൂഞ്ഞാറ്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്ത ഗവർണർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 23rd കേരള ഗവർണറായിരുന്ന പി സദാശിവമാണ്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ കേരള ഗവർണർ ആരാണ്? പി സദാശിവമാണ്. 23rd കേരള ഗവർണറായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞത് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് ആരാണ്? 14 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി ജെ ജോസഫ്. ഏറ്റവും കുറവാരാണ്? അനിൽ അക്കര. ഏറ്റവും കൂടുതൽ ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തിയ ജില്ല കോഴിക്കോടും, കുറവ് ശതമാനം പത്തനംതിട്ടയും. ഏറ്റവും കൂടുതൽ ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം ചേർത്തലയും, കുറവ് തിരുവനന്തപുരം. നിഷേധ വോട്ട്, നെഗറ്റീവ് വോട്ട് ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയ കടുത്തുരുത്തി പഞ്ചായത്തിൽ, കടുത്തുരുത്തി മണ്ഡലത്തിലാണ്. ഏറ്റവും കുറവോ പൂഞ്ഞാറിലാണ്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത അതികേരള ഗവർണറാണ് പി സദാശിവം.